നമ്മൾ സയ്യാരിയിൽ വന്നിരിക്കുന്നത് ഞങ്ങൾ ഈ വെയർ ചെയ്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ ലിനൻ കോട്ടൺ ചെക്ക് സാരി ആയിട്ടാണ് കേട്ടോ. അപ്പം ഈ ഒരു സാരി നിങ്ങൾക്കൊരു ഗ്രൂപ്പ് ഗ്യാതറിങ്സിനും അതുപോലെ ഒരു ചെറിയൊരു സിമ്പിൾ ഔട്ടിങ്ങിനും അതുപോലെ ടീച്ചേഴ്സ് ആണെങ്കിൽ ടീച്ചേഴ്സിനും ഒക്കെ സിമ്പിൾ ആയിട്ട് ഡ്രേപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു സാരി ഉള്ളത്. അപ്പൊ ഇതിലൊരു ഫ്ലോറൽ പാറ്റേൺ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്കിതൊരു 8 കളേഴ്സിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്ന കളർ നോക്കിയിട്ട് വേഗം തന്നെ സയ്യാരിയുടെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് DM ചെയ്തോളൂ. താങ്ക് യു. సగమగ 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 సా సనిప నిపమ సనిప నిపమ సనిగ సమగ పమ నిప సనిగ నిస పనసని సగ సగమగ మప మపని పనసని సగ